ആശുപത്രി ചെന്നപ്പോൾ ആ സുഗുഡ് സഖാവ് പറഞ്ഞു മാരിയാട്ടാണ് എന്നെ വെടി വെച്ചത്. ബാക്കിൽ മൂപ്പരെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ ഈ കജ്ജി ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പിടിച്ച് ഞങ്ങൾ രണ്ടാളും മാത്രമേ ബാക്കിലുള്ളൂ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ പിടിച്ചേക്കാണ്. അയക്കൂടെ കളകളകളറിഞ്ഞിട്ട് രക്തം പുറത്തുകൾ വന്നു. സഖാവ് കുഞ്ഞാലിയെ കൊന്നതാര്? കുഞ്ഞാലി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മരണം ആഗ്രഹിച്ചവരാരൊക്കെ? കുഞ്ഞാലി വധക്കേസിലെ ഒന്നാം സാക്ഷി താൻ കണ്ട കാഴ്ചകൾ നമ്മളോട് പങ്കുവെക്കുന്നു. കുഞ്ഞാലി അങ്ങനെ കുറച്ചു കാലം കൂടി ജീവിക്കുകയാണെന്ന് വെച്ചാൽ ഭൂമി ഇല്ലാത്ത ഒരാളുകൾ നമ്മളുടെ ഈ ഭാഗത്ത് വരില്ല. അന്ന് മൂപ്പർക്ക് ഏറ്റവും പിന്നെ ശത്രുവായിട്ടുള്ള ആളുകൾ ഇവിടുത്തെ പിന്നെ പണക്കാർ, പിന്നെ ഭൂ ഉടമകൾ, തോട്ട ഉടമകൾ ഒക്കെ വളരെ ശക്തമായിട്ട് അയാൾക്ക് എതിര് വന്നു. പിന്നെ മൂപ്പര് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മുതലാളിമാർക്കും ഇവിടുത്തെ ഭൂ ഉടമകൾക്കും തോട്ടം മുതലാളിമാർക്കും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് വന്നു. അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ മഞ്ചേരിയിൽ ഏതോ ഒരു ഹോട്ടലിൽ യോഗം വെച്ചിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു കുഞ്ഞാലിനെ പിന്നെ വെടിവെക്കുക, വെച്ച് കൊല്ലുക എന്നുള്ളത്. എങ്ങനെയാ വെച്ചാൽ ഈ 10,000 ചില്ലാനം തൊഴിലാളികളുള്ള പിന്നെ ബിർളാൻ്റെ പിന്നെ തോട്ടത്തിൽ പിന്നെ ഒരു 10-15 ആളുകൾ പാർട്ടിൻ്റെ കൂടെ വന്നു. ഞങ്ങൾ പിന്നെ ഈ പുളപ്പാടത്ത് ഒരു കുറേ ഇത് നടന്നില്ല. അവിടെ ഒരു രാത്രി ഞങ്ങൾ കൂടി, ഞാനും സഖാവൊക്കെ നിൽക്കുമ്പോൾ ഈ പിന്നെ ബിർളാ തൊഴിലാളികളെ കൂട്ടത്തിൽ നിന്ന് ഏതോ ഒരു പിന്നെ ഓഫീസർ പിന്നെ ആൾ വന്നിട്ട് പറഞ്ഞു കുഞ്ഞാലി അവിടെ വരണം, അവിടെ പിന്നെ നിങ്ങൾ ഇപ്പോൾ ഈ യൂണിയനിലേക്ക് കുറച്ച് ആളുകൾ നിങ്ങളെ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വരികയാണ് വെച്ചാൽ നല്ലതാണ്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞതും പിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് മൂപ്പര് അതിൻ്റെ വലിയ ഇത് കൊടുത്തില്ല. രണ്ടാമതും വന്നിട്ട് ഈ സൂപ്പർവൈസർ അത് പറഞ്ഞപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനെ വിളിക്കുന്നുണ്ട് നമ്മൾക്ക് അവിടെ നിന്ന് പോയി നോക്കുക. കാരണം അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ നിശ്ചയിച്ചിട്ട് മരുതിയിൽ ഒരു യോഗം വിളിച്ച്, ആ യോഗത്തിൽ പിന്നെ 10-15 ആളുകളെ കൂട്ടത്തിൽ 14 ആളുകളും അവിടെ പിന്നെ പങ്കെടുത്തു. ആ യോഗത്തിലൊരു കമ്മിറ്റിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ബിർളൻ്റെ തീരിലെ തോട്ടം പിന്നെ ഉദ്യോഗസ്ഥന്മാർ കുഞ്ഞാലിനെ വിളിക്കുകയാണ്, പിന്നെ സഖാവ് ഞങ്ങളുടെ കൂടെ വരണം ഒരു ചായ സൽക്കാരത്തിനാണ് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാലി പറഞ്ഞു അത് നമുക്ക് പിന്നെ ആവാമെന്ന് പറഞ്ഞു. അത് അവർ വീണ്ടും വീണ്ടും ഈ യോഗം നടക്കുമ്പോൾ തന്നെ അതിൻ്റെ മുന്നിൽ ഒരു 5-6 ആൾ കുറേ അപ്പുറത്ത് വന്ന് നിന്ന് ഇത് കഴിഞ്ഞിട്ട് ഒരു ഞങ്ങളെ വിളിക്കുക, സഖാവിനെ വിളിക്കുകയാണ്. അപ്പോൾ സഖാവ് അത് നിഷേധിച്ചിട്ട് പിന്നെ വരാമെന്നും പറഞ്ഞു കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരുമ്പോൾ ജീപ്പ് നിർത്തിയെത്തി ചെന്നപ്പോൾ ജീപ്പൊക്കെ പിന്നെ കാറ്റൊക്കെ ഒഴിച്ചിട്ടുണ്ട്, ജീപ്പിന് പിന്നെ ഇതൊന്നുമില്ല. ആ ജീപ്പ് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഉന്തിയിട്ട് എൻ്റെ ഈ മണിമൂളി പഞ്ചായത്തിൻ്റെ അവിടെ വന്നിട്ടൊക്കെ ശരിയാക്കിയിട്ടാണ് പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പോയിരുന്നത്. അന്ന് അവിടുന്ന് കുറേ വഴുകിയിട്ട് വന്നിട്ട് അന്ന് അന്ന് അവിടെ ഇറക്കിയിട്ട് മൂപ്പര് പോണത് ആ ദിവസമാണ് ഈ കുഞ്ഞാലിക്ക് എന്നെ വെടിവെച്ചു എന്ന് പറഞ്ഞിട്ടുള്ള അത് പ്രചരിച്ചത്. അപ്പോൾ ആ കോട്ടേഴ്സിൽ വെച്ചിട്ട് കുഞ്ഞാലിനെ വധിക്കാനുള്ള ഒരു പ്ലാൻ അവർ തയ്യാറാക്കിയെന്നു. അത് അന്ന് പിന്നെ അവർക്ക് പിന്നെ നടത്താൻ കഴിഞ്ഞില്ല. പിന്നീട് കുഞ്ഞാലി ഓരോ ദിവസവും ജീവിക്കുന്നത് ഇവിടുത്തെ ഈ മുതലാളിമാർക്കും പിന്നെ തോട്ടമുടമകൾക്കും ഇവിടുത്തെ ആളുകൾക്കൊക്കെ പിന്നെ വളരെ ഇതായിട്ട് വന്നപ്പോൾ ഏത് നിലക്കും കുഞ്ഞാലിനെ നശിപ്പിക്കുക എന്നുള്ള ഇതാണ്. രണ്ടാമത് പിന്നെ ഒരു പ്രാവശ്യം മറ്റേ ഈ പിന്നെ എടക്കര വഴിക്കുക വഴിക്ക്. അപ്പോൾ അന്ന് സാധാരണ പൂത്തല് മുണ്ടിയിരിക്കു പോകുന്നത് പാലുണ്ട വഴിക്കാണ് പോകൽ. പാലുണ്ട വഴിക്ക് പിന്നെ അവിടെ എത്തിയപ്പോൾ വണ്ടി പിന്നെ ഡ്രൈവറ് പാലുണ്ട അങ്ങോട്ട് തിരിയാതെ പോയപ്പോൾ കുഞ്ഞാലി ചോദിച്ചു എന്താണ് പിന്നെ ഇതിലല്ലേ പോകേണ്ടത് പൂത്തല്ലിക്ക് ചോദിച്ചു. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ ഒന്നും ഇപ്പോൾ പോകലില്ല, പിന്നെ മഴയുണ്ട് വണ്ടിയൊക്കെ പൂതാണ്, അതുകൊണ്ട് ഇപ്പോൾ പോകുന്നത് കരിമുരിയം ഭാഗത്ത് കൂടെയാണ് പോകുന്നത് കാരണം. അതിൽ മൂപ്പര് വണ്ടിൻ്റെ ബാക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ 4-5 ആളുകളുണ്ട്, നമ്മൾ 5-6 ആളില്ലേ ഒരു പ്രശ്നമല്ല, ഈ വണ്ടി ഇതിലെ തന്നെ വിള്ളു പറഞ്ഞിട്ട് ഞങ്ങളതിലെ തന്നെ പോയി. അപ്പോൾ വളരെ പ്രയാസമുള്ള ആ പിന്നെ ചാത്തമ്പുണ്ടെന്നാണ്ട് പോകുമ്പോൾ സ്കൂളിൻ്റെ അടുത്ത് അങ്ങ് മുതൽ പോത്തും വണ്ടിയിലാണ് സാധനങ്ങളൊക്കെ അന്ന് പോവുക, വണ്ടിയൊന്നും പോകാത്ത കാലമാണ് പിന്നെ ഈ പൂന്തിയിട്ട്. അതിലങ്ങനെ വണ്ടി ഉന്തി അങ്ങനെ ഞങ്ങൾ താങ്ങി പിടിച്ചൊക്കെ അങ്ങനെ അന്ന് അന്ന് അങ്ങനെ അങ്ങോട്ട് പോകണത് അവിടേക്ക്. അപ്പോൾ അന്ന് ഈ മുരുകാഞ്ഞീരത്ത് വെച്ചിട്ട്
മൂപ്പരെ വെടിവെക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാലി വരുന്നുണ്ട് എന്നുള്ളത് എങ്ങനെയോ അറിഞ്ഞിട്ട് രണ്ട് സ്ഥലത്ത് പിന്നെ പരിപാടി അവരിട്ടിരുന്നു. അത് അവരവിടെ കാത്തുനിന്ന് ഞങ്ങൾ ഈ വഴിക്കാണ് പോയത്. അങ്ങനെ രണ്ടാമത്തെ മൂപ്പരുള്ള വധം അത് അങ്ങനെ അന്നും മൂപ്പർ രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പ്രാവശ്യം പിന്നെ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ മണ്ഡലം കമ്മിറ്റി പിന്നെ നിലമ്പൂർ ചെട്ടിയങ്ങാടിയിൽ വെച്ചിട്ട് കൂടുമ്പോൾ ഉച്ചക്ക് അവിടുന്ന് പിന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ചോറുണ്ണാൻ ഇറങ്ങുമ്പോൾ പിന്നെ കോൺഗ്രസ് ആഫീസിൽ വെച്ചിട്ട് തന്നെ കുഞ്ഞാലിനെ പിന്നെ പരസ്യമായിട്ട് വെടി വെക്കാനുള്ളൊരു പരിപാടി പിന്നെ ഉണ്ട് എന്ന് പിന്നീടാണ് അറിയുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഉദയമായിട്ട് തന്നെ അന്നും അത് നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നാലാമത്തെ സംഭവമാണ് ഈ ചുള്ളിയോട് വെച്ചിട്ടുണ്ടായിട്ടുള്ളത്. മൂന്ന് പ്രാവശ്യം മൂപ്പരെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. നാലാമത്തത് ചുള്ളിയോട് പിന്നെ ഒരു തോട്ടത്തിൽ അവിടെയൊക്കെ പിന്നെ ഐ എൻ ഡി സിൻ്റെ ആളുകളാണ് ഉള്ളത്. കുറച്ച് തൊഴിലാളികൾ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് എന്തോ ഞങ്ങൾ തലപ്പാലി അവിടെ പോയി വന്നിട്ട് 5 മണിക്ക് എന്നവിടെ നിർത്തി അവിടെ ഹോട്ടലിൽ കയറി ഞങ്ങൾ ചായ കുടിച്ചു. എന്നോട് പറഞ്ഞു പൈസ അഞ്ച് കൊടുത്തുള്ള എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല പറഞ്ഞു. ഞാനും പറഞ്ഞു വീഡിയോ ഇറക്കാനൊന്നും കൂടുന്നില്ലല്ലോ നിങ്ങൾ പിന്നെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടുപോയിട്ട് ഞാനും വീഡിയോ ഒന്നും തിരക്കില്ല പറഞ്ഞു. അവസാനം ചായൻ്റെ പൈസയൊക്കെ ഞാൻ കൊടുത്തോണ്ട് പറഞ്ഞു എനിക്ക് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് മൂപ്പര് പിരിഞ്ഞിട്ട് പിന്നെ ഒരു 7-8 മണിക്ക് രാത്രി മൂപ്പരെ ഡ്രൈവറെ വെള്ളൂനെ പറഞ്ഞയച്ച് അന്നോട് പിന്നെ സഖാവ് ചെല്ലാൻ പറഞ്ഞിട്ട് അന്നീ കൂട്ടിയിട്ട് ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എന്തിനാണ് എവിടെയാണ് ചോദിച്ച് എന്തിനാണെന്ന് എനിക്കറിയില്ല മറ്റേ ചുള്ളിയോടാണ് അർത്ഥം അതിലങ്ങനെ തന്നെ. അപ്പോൾ ആ കാലത്ത് പറഞ്ഞാൽ പാർട്ടിക്കൊക്കെ വളരെ കുറഞ്ഞ ആളുകളുള്ളൊരു കാലത്ത് ആണ്. അപ്പോൾ ഞങ്ങൾ ഞാനവിടുന്ന് ഇവിടുന്ന് പോകുമ്പോൾ എന്തെങ്കിലും കച്ചറ എന്തെങ്കിലും ആണോ എന്നപ്പോൾ വേഗം മനസ്സിൽ അങ്ങനെയാണ് തോന്നിക്കഴിഞ്ഞത്. അങ്ങനെ പിന്നെ ഇവിടുന്ന് എൻ്റെ കൂടെ പിന്നെ ഒരു വേറെ 1-2 സഖാക്കളും കൂടിയിട്ട് ഞങ്ങൾ ആ ജീപ്പിൽ അങ്ങനെ അവിടെ ചെന്ന് ചുള്ളിയോട് ചെന്നപ്പോൾ അവിടെ കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നു കണ്ട്. പിന്നെ എവിടെ വെച്ചു അതാ അങ്ങനെ പാർട്ടി ഓഫീസിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാർട്ടി ഓഫീസിൽ കയറി ചെന്നപ്പോൾ അവിടെ ഇരിക്കുകയാണ് സഖാവ്. ഞാൻ ചോദിച്ച് പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞത് ചോദിച്ച്. അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ തൊഴിലാളികളെ ഇതിൽ നമുക്കൊരു ഭാഗത്തേക്ക് ഒരു 5-6 തൊഴിലാളികൾ വന്നിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായി അതിലിവിടെ വേണ്ടിയിട്ട് വന്നതാണ്. എന്തോ കച്ചറൊക്കെ ഉണ്ടാവും തോന്നുന്നു എന്നുള്ള അറിഞ്ഞപ്പോൾ വന്നതാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കോൺഗ്രസ് ഓഫീസിൽ പോലെ കുറേ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ അടിയിൽ പിന്നെ ഞാൻ ഇപ്പോൾ ഓഫീസിൽ നിന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് റോട്ടുമ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് ആളുകൾ കോൺഗ്രസ്സുകാർ നിൽക്കണ പിന്നെ വരാൻ നമുക്ക് കയറിയാണ്ട് തല്ലാൻ വന്ന ആളുകളാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങണം പിന്നെ അകത്ത് പിന്നെ അതിൻ്റെ മുകളിൽ ഇരിക്കുകയല്ല വേണ്ടത് അപ്പടിയാണ് ഇപ്പടിയാണ് എന്നുള്ള വർത്തമാനം അങ്ങനെ ഉറക്ക ഇതായിട്ട് പറഞ്ഞ് ആ തിണ്ടുമ്പക്ക് കയറിയിട്ട് ആ ഹോട്ടലിൻ്റെ അതിൽ അത് കണ്ട് കുഞ്ഞാലി അവിടെ നിന്ന് ഇറങ്ങി വന്ന് കണ്ട് പറഞ്ഞ് ഇവരോട് ദേഷ്യപ്പെട്ടിട്ട് എല്ലാവരും അവിടെ നിന്ന് പിടിച്ച് ഇങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പറഞ്ഞ് പിന്നെ അങ്ങോട്ട് കയറിയിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല പിന്നെ ഓല് ഇപ്പോൾ തല്ലാൻ വന്ന ആളുകളാണ് വെച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങി വരുമല്ലോ അപ്പം ആലോചിക്കപ്പോൾ അങ്ങോട്ട് കയറിയിട്ട് ഒന്നും ചെയ്യരുത് പറഞ്ഞു കണ്ട് മൂപ്പരെ എല്ലാവരെയും അവിടെ നിന്ന് ഇറക്കി വിട്ട് അങ്ങനെ കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ പിന്നെ അവിടെ ഒരു പ്രശ്നങ്ങളില്ല എല്ലാവരും പോയി പിരിഞ്ഞു പോകാം പിരിഞ്ഞു പോയി അതിൽ ഞാൻ പറഞ്ഞു പിന്നെ എല്ലാവരും പോയല്ലോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ഞാനും പോവുകയാണ് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ പോകല്ലേ നമുക്ക് ഒപ്പം പോകാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ നിങ്ങൾ പൂക്കോട്ടുംപാടത്ത് അന്ന് ചുള്ളിയോട് നിന്ന് വന്ന് പൂക്കോട്ടുംപാടത്ത് വന്നിട്ട് അങ്ങനെ കാളിയാവുക്ക് പോകും നിങ്ങളങ്ങനെയുള്ള കാളിയാവുക്ക് പോകും പിന്നെ ഞാനെന്താ ചെയ്യുക എൻ്റെ ഒപ്പം 2-3 ആളുണ്ട് ഞങ്ങൾ പോവുകയാണ് പറഞ്ഞു പറ്റൂല അവിടെ നിൽക്കാൻ പറഞ്ഞു അവരോട് പോകാൻ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് പിന്നെ ഇറങ്ങി വരികയാണ് ഞങ്ങൾ പാർട്ടി ഓഫീസിൽ നിന്ന്. പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കുറേ ദൂരത്ത് ഒരു ചെറിയ വിളക്ക് ഇങ്ങനെ കത്തുന്നുണ്ട്. അങ്ങനെ സഖാവും 2-3 ആളുകളും അവിടെ നിന്ന് അങ്ങനെ കട്ടൻ ചായ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോയി. ഞാൻ അവിടെ നിന്ന് അങ്ങനെ തന്നെ ആ ജീപ്പിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് അപ്പോൾ ജീപ്പും മുമ്പിലെ ജീപ്പും എൻ്റെ ഷാർട്ട് ചെയ്യൂല. അപ്പോൾ ഈ ചുള്ളിയോട് ഈ സംഭവം നടക്കുന്നതിൻ്റെ ആ റോഡിൻ്റെ കുറച്ച് പിന്നെ അങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കണം അവിടെ കൊണ്ടുപോയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അതിൽ എന്തൊക്കെ വച്ചും പുള്ളിയും പണ്ടൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ യോഗ അതും ഇതൊക്കെ നടക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ പേടിയാണ്. പിന്നെ അടിയും പിടിയും കച്ചറയൊക്കെ ഉണ്ടാകും. അപ്പോൾ പോകുമ്പോഴെല്ലാവരും സുരക്ഷിതരായിരിക്കും. കൊടിയൊക്കെ നല്ല പിന്നെ ഒരു നല്ല വടിമല കെട്ടിയിട്ടൊക്കെ പോകൽ നമ്മളെ സത്യസന്ധമായി ആ കാലത്ത് അങ്ങനെയാണ്.
അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മളെന്താ ചെയ്തത് വെച്ചാൽ എൻ്റെ അടുത്ത് ഒരു ചെറിയ പടിയുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങനെ നവക്കിരുവിക്കട്ടെ പോയത്. അവിടെ ചെന്ന് ഓല് ചായ പിടിക്കാൻ പോയപ്പോൾ ഞാൻ ഈ വടി ഇങ്ങനെ എടുത്തുകൊണ്ട് ഈ വണ്ടിൻ്റെ ചോട്ട് കണ്ടിട്ട്, ജീപ്പിൻ്റെ ചോട്ട് കിട്ട്, എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ നിന്ന്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആരാളിങ്ങനെ വരുന്ന എനിക്കിങ്ങനെ കാണാം, ആളുകളെ തിരിച്ചറിയില്ല എന്ന് മാത്രം. അപ്പോൾ ഒരു ഒച്ച, ഒരു സൗണ്ട്, ബെഡിൻ്റെ ഒച്ച. അപ്പോൾ അത് പിന്നെ ഒന്നായിട്ടൊരു ധ്വനിയായിട്ടുള്ളതല്ല, ഒരു പതിഞ്ഞ ഒരു ഇത് വന്നപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, ബെഡിയല്ലേ ചോദിച്ചു ഇവിടെ നിന്നിട്ട്, ബെഡിയാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെ കണ്ട് ആളെ തിരിച്ചറിയില്ല. അപ്പോൾ ബെഡിയ ബെഡിയല്ലേ ചോദിച്ചാൽ ബെഡി എന്താ ഒച്ച ചോദിച്ചപ്പോൾ ബെഡിയാണ്, ആർക്കോ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ സഖാവ് തന്നെയാണ്, അത് ഇങ്ങനെ ഇരിക്കണ കണ്ട്. അതിൽ ഞാൻ അവിടുന്ന് ഈ വടീൻ്റെ അടുത്ത് കണ്ട് ഈ ഹോട്ടൽ നിൽക്കണ അവിടുന്നാണ് ബെഡി എന്നുള്ള ഇതിൽ, അതിലപ്പുറത്ത് തോട്ടാണ്, ഇപ്പുറത്ത് ചെറിയ വഴിയാണ്, ഇത്തരം ഒരു വഴി. ആ ഹോട്ടലിന് നേരത്തെ ബാക്കിൽ ഒരു ചെറിയ വാതിലുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ ആളുകളൊക്കെ ആ അതിലെയാണ് വരിക വിചാരിച്ചിട്ട് ഞാൻ ആ വാതിൽ ചാരിയിട്ട് വടിയേറ്റ് അവിടെ നിന്ന്. ഒരു മനുഷ്യനും അതിലോടെ വന്നതില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെറും പിന്നെ ലൈറ്റൊന്നുമില്ല, മേശി കസാലി മുകളും ഒച്ചയും പുള്ളി അങ്ങനെ ഒരു ഒരു രണ്ട് ഒരു മിനിറ്റേറ്റ് അവിടെ നിന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈ ഒച്ച ഇതൊക്കെ ആരും വന്നതുമില്ല. അപ്പോൾ എടുത്ത് ആരുമില്ല, അവിടെ മൂന്ന് കിടക്കുകയാണ്, അതുപോലെ നാലാളുള്ളവരും ഓടിയിട്ടുണ്ട്. അതിൽ ഞാൻ അങ്ങനെ തന്നെ ഓടിച്ചെന്നങ്ങാണ്ട് താങ്ങിയിട്ട് പറഞ്ഞ് പിന്നെ ഡ്രൈവറെ കാണാമല്ലോ, ഡ്രൈവറില്ല വണ്ടി നമുക്ക് എങ്ങനെ പോകും ഇതാകുക പറഞ്ഞു. അതിൽ അമ്മദ് കുട്ടി അറിഞ്ഞ ഒരാളാണ് അവിടെ ആദ്യമായിട്ട് വരുന്നത്. ഓന് നിലമ്പൂർ മറ്റേ പാർട്ടിൻ്റെ ഒക്കെ ഒരു മെമ്പറൊക്കെ ആയിരുന്നു. ഓൻ എന്ത് വർക്ക് ഷോപ്പൊക്കെ നടത്തിയിട്ടുള്ള ഒരാൾ ചെറ്റങ്ങാളില്ലേ. ഓന് വന്ന് ഓൻ വന്നപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അയമ്പട്ടി വണ്ടി എങ്ങനെ നമ്മൾ എടുക്കുക വെച്ചു. ഓമ്പോൾ ഡ്രൈവറെ കാണാമല്ലോ പറഞ്ഞു, വണ്ടി ഞാൻ എടുത്തോളാം പറഞ്ഞു. ഓൻ പോയി കണ്ട് എന്തൊക്കെ കാട്ടിയിട്ട് ജീപ്പിൻ്റെ അടുത്തുനിന്ന് വന്ന് ജീപ്പ് ഏകദേശം അത്തരതിയിലാണ് നിൽക്കുന്നത്. ജീപ്പിൽ പിന്നെ അപ്പോൾ പിന്നെ വേറെ രണ്ടാൾ, ഒരു കുഞ്ഞലവി അക്ക, പിന്നെ അങ്ങനെ വേറെ രണ്ട് മൂന്ന് ആൾ ഓടി വന്നു. ഞങ്ങൾ താങ്ങിയിട്ട് വണ്ടിക്ക് വെച്ചപ്പോൾ പിന്നെ ഡ്രൈവറും അവിടെ വന്നു. ആ കൊണ്ടോലി ഞങ്ങൾ കൊണ്ടുപോരുമ്പോൾ വഴിയിലുണ്ട് ഒരു പിന്നെ മരം വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ വലിച്ചു കൊട്ടി മുറിച്ചിട്ട് കണ്ടൊക്കെയാണ് ഞങ്ങൾ പോരുന്നത്. ആ വരവ് ഞങ്ങൾ മറ്റേ ഇവിടെ വന്നു, ആസ്പത്രിയിൽ വന്നു. ഏതോ ഒരു ഇതിൽ എന്തൊക്കെ ഇതിൽ പറഞ്ഞാൽ നിലമ്പൂർ സ്റ്റേഷൻ്റെ പടിക്കൽ വണ്ടി നിർത്തിയിട്ട് ആര്യാടം കുഞ്ഞാലിനെ വെടിവെച്ചു എന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു കാരണങ്ങളുള്ള ഒരു ഇതൊക്കെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. ഞങ്ങളവിടെ നേരിട്ടിട്ട് സഖാവിന് ആയിട്ട് ആസ്പത്രിക്ക് പോയേക്കാണ്. ആസ്പത്രി ചെന്നപ്പോൾ സഖാവ് പറഞ്ഞു ആര്യാടനാണ് എന്നെ വെടിവെച്ചത്. അവിടുന്ന് ആ പോക്കിന് കെ പി മാറുന്നവരും ഇവിടെ വന്നു. അങ്ങനെ ഞങ്ങൾ ആ പോക്ക് മഞ്ചേരി ചെന്ന്, മഞ്ചേരി ചെന്നിട്ട് അവിടെ ആസ്പത്രിയിൽ പോയിട്ട് ബെഡ്മൽ പിന്നെ ഞാൻ അങ്ങനെ ഇരുന്നിട്ട് സഖാവ് പിന്നെ എന്നെ ഇങ്ങനെ എൻ്റെ നെഞ്ഞത്ത് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ കളി അതിൽ ഡോക്ടർമാരിങ്ങനെ നോക്കിയിട്ട് പിന്നെ അവിടുന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ എത്തണം എന്നറിഞ്ഞു. അവിടുന്ന് പ്രാഥമികമായിട്ട് എന്തോ ചെയ്ത് കണ്ട് അങ്ങനെ തന്നെയാണ് പോയി. അതോടുകൂടിയിട്ട് എനിക്ക് ആകെ ഒരു വിഷമം, അതുവരെ ഒരു ഇതുണ്ട് മനസ്സിനോ ഒരു ഇതൊക്കെ ഇത് പറഞ്ഞോടുകൂടിയിട്ട് പിന്നെ ആ ജീപ്പ് ഞങ്ങൾ അവിടുന്ന് മാറ്റിയത് അവിടുന്ന് വേറൊരു കാറിലാണ് അവിടുന്ന് കോഴിക്കോട്ടേക്ക് പോണത്. പോകുമ്പോൾ പിന്നെ വണ്ടി നല്ല സ്പീഡിൽ പോവുകയാണ്, മുന്നിൽ ഒന്നോ രണ്ടോ ആളുകളുണ്ട്, ബാക്കിൽ മൂപ്പരെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ ഈ കഞ്ചി ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് ഞങ്ങൾ രണ്ടാൾ മാത്രമേ ബാക്കിലുള്ളൂ. അതിൽ എന്നോട് മൂപ്പർ പറഞ്ഞ് പിന്നെ വണ്ടി പതുക്കെ വിടാൻ പറഞ്ഞു, പതുക്കെ വിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞില്ല. അപ്പോൾ രണ്ടാമത് മൂപ്പർ വീണ്ടും പറഞ്ഞ് പിന്നെ വണ്ടി പതുക്കെ പോയാൽ മതി, എല്ലാം പാടെ കുത്തി മരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ പറഞ്ഞു. മൂപ്പരാണ് പറയണു ഡ്രൈവറോട് വണ്ടി പതുക്കെ വിടുക പറഞ്ഞു, എല്ലാം പാടെ കുത്തി മരിച്ചിട്ടൊന്നും വലിയ ഇതില്ല, പതുക്കെ പോയാൽ മതി പറഞ്ഞു. അതിൽ ഒന്നോന്നിങ്ങനെ കുറഞ്ഞൊരു സ്പീഡാക്കി പിന്നെ അതേ സ്പീഡിൽ പോയി ഞങ്ങൾ ആ പോക്ക് അങ്ങനെ കോഴിക്കോട് പോവുകയാണ്. കോഴിക്കോട് പിന്നെ പോകുന്നടിയിൽ ഈ ഇത് ഞാൻ ഈ ഇത് കൊണ്ട് അവിടെ ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ ഞാൻ അങ്ങനെ പിടിച്ചേക്കുകയാണ്. അതിൽക്കൂടെ കളകളകളാറിഞ്ഞിട്ട് രക്തം പുറത്തുകൾ വന്നു. അപ്പോൾ അത് ഞാൻ വെറുതെ ആ കൈ അവിടെ ഇങ്ങനെ വെച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു ബ്ലഡ് അല്ല അത് വെച്ചു. ഞാൻ പറഞ്ഞ ആ വെടി കൊണ്ട സ്ഥലത്തുനിന്ന്
രക്തം വരികയാണെന്ന് പറഞ്ഞു. അതിൽ ആ പോക്കി ഞങ്ങൾ പിന്നെ അവിടെ ചെന്ന് കോഴിക്കോട് ചെന്നിട്ട് ആ ഉന്തുവണ്ടി പിന്നെ അതിലുള്ളിൽ നിന്ന് ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്നാണ്ട് ഞങ്ങളേക്ക് വെച്ചിട്ട് ഇതേമാതിരി തന്നെ മൂപ്പരെ ഇങ്ങനെ ചെരിഞ്ഞിക്കണ ഒരു ഇതിൽ ഇങ്ങനെ കടത്തിയിട്ട് ഡോക്ടർമാർ ഇങ്ങനെ ഓരോന്ന് ചോദിക്കും. അതിൻ്റെ ഇടയിൽ എടുത്ത് ഞാൻ നിൽക്കുക. പിന്നെ ഇതെല്ലാം ചോദിച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പരോട് ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് അതിൽ ഒപ്പിട്ടൂടെ വെച്ച് അതിൽ ഇങ്ങനെ കടന്ന മൂപ്പരോട് പിന്നെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഒപ്പിട്ടു കഴിയുമെന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ കാണിച്ചു. അതിൽ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സർ പിന്നെ സഖാവ് ഒപ്പിട്ടോളൂ, അതിൽ പിന്നെ മൂപ്പരമായതിൽ മൂപ്പരനെ ഒപ്പിട്ടുള്ളൂ, അതിൻ്റെ അതൊന്നും ആവശ്യമില്ല പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടുന്ന് അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുകയാണ്. ആ വണ്ടി അത് മതി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടിട്ട് ഞങ്ങൾ പിന്നെ ഞാൻ പോകുമ്പോൾ പിന്നെ വരുന്നുണ്ട് ആസ്പത്രിൻ്റെ അതിൻ്റെ ഒപ്പം ഞാനും ഇങ്ങനെ പോയി. അവിടെ ചെന്ന് ഇവിടുന്ന് പിന്നെ ഓപ്പറേഷൻ തീക്കണ കടക്കുന്ന നേരത്ത് അവിടെ നിർത്തിയിട്ട് തുണി അഴിച്ചു ഷർട്ടും ഇതാക്കി. അപ്പോൾ ഷർട്ടും പിന്നെ വെട്ടി ഇങ്ങനെ എടുക്കുകയാണ് ഇവർ. അപ്പോൾ വെട്ടി ഇങ്ങനെ എടുത്തപ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ച് ഇവിടെ എങ്ങനെയാണ് ഇതുള്ളത്, ഈ ഷർട്ടിൻ്റെ അതിന് ഓട്ട തുളഞ്ഞിട്ട് ഇയാൾ വെട്ടി ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ അത് കൂട്ടി വെട്ടിയപ്പോൾ അവൻ്റെ കയ്യിന് തടഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ അത് വെടി കൊണ്ട് ആ ദ്വാരം ഒഴിച്ചിട്ട് വെട്ടുകയാണ്. അത് ഒഴിച്ചിട്ട് ഇങ്ങനെയാണ് വെട്ടി കാണാണ്ട് ആ ഷർട്ടും തുണി ഒരു ഇതാക്കിയിരുന്നിരുന്നില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിക്കണ കൊണ്ടുപോയി. ഞാൻ അത് ഇപ്പുറത്ത് അവിടെ വന്നപ്പോൾ പറഞ്ഞ് രക്തം വേണമെന്ന് പറഞ്ഞു. ഞാൻ അതവിടെ വെച്ചുകാണ്ട് പിന്നെ എൻ്റെത് പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ രക്തം കൊടുക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെന്ന്. അപ്പോൾ പിന്നെ എൻ്റെത് പറ്റും, അപ്പോൾ വേറൊരാളത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത് പിന്നെ എൻ്റെ രക്തം എടുത്തിട്ട് അവിടുന്ന് രക്തം കൊടുത്തിങ്ങള് വന്നപ്പോക്കിന് നമ്മളെ സി പി സി അറിഞ്ഞ നിലമ്പൂര് ഒരു സപ്ലൈ ഓഫീസർ ഉണ്ടായിരുന്നു സഖാവിൻ്റെ വലിയ അടുത്ത ആളായിരുന്നു. മൂപ്പര് അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ കുറഞ്ഞ ആളുകൾ വന്നിട്ടുള്ളു. അതിൽ പിന്നെ എന്നോട് പറഞ്ഞു, ഇജ്ജ് എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കും ബാബു പറഞ്ഞു. അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞു എനിക്ക് ചായ ഇതൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു ചൂടുവെള്ളം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കഴിക്കാറില്ല. അങ്ങനെ പൊഴിമുട്ടി ഒരു നേന്ത്രപ്പായൊക്കെ ഏറ്റു വന്നു. ഞാൻ അതിന് ആ പഴം തിന്നിട്ട് ആ ചായയും കുടിച്ചിട്ട് വീണ്ടും ഇവിടെ തന്നെ വന്നിട്ട് ഈ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ അവിടെ കാത്തുക്കാണ്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോൾ ആ വണ്ടി ഉന്തിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഞാനും പോരാ വണ്ടി. അതിൽ ഒപ്പം ഇങ്ങനെ പോരുമ്പോൾ ഈ കയ്യ് വലിക്കുമെന്നുള്ള ഒരു ഇതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കയ്യ് ഇങ്ങനെ മൂപ്പര കയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചുകൊടുത്ത് കയ്യ് വെച്ചിട്ട് ആ വണ്ടീൻ്റെ ഒപ്പം ഇങ്ങനെ പോകുന്നപ്പോൾ മുമ്പൊരു കയ്യിങ്ങനെ പിന്നെ അങ്ങനെ വലിച്ചാൻ തുടങ്ങി. വലിച്ചാൽ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ ബലം പ്രയോഗിച്ചിട്ട് ഇങ്ങനെ അമർത്തിയപ്പോൾ പിന്നെ കൂടുതൽ ബലത്തിൽ മൂപ്പര ഇത് വലിച്ചു. വലിച്ചപ്പോൾ വെച്ചിട്ട് ഇത് ഞാൻ ഇങ്ങനെ അമർത്തിയപ്പോൾ ഇങ്ങനെ കണ്ണിങ്ങനെ ഉള്ള ബുഡാവെന്ന് പറഞ്ഞുള്ളു. അതിൽ ഞാൻ പറഞ്ഞേ ഞാൻ വിടൂല, ഇത് നിങ്ങൾ കയ്യൊക്കെ ഭരിച്ചിട്ട് ഇതൊക്കെ കുത്തി തുണി ഇതാക്കിയിട്ടുള്ളതാണ് പറഞ്ഞു. അതിൽ ഇങ്ങനെ കണ്ണാണ് പോവുകയും ചെയ്ത് അത് പിന്നെ ഇടക്കിടക്ക് ആ പിന്നെ ഇതിൻ്റെ വെൻറ്റിലേറ്റർ ഉള്ളിക്കാണ് കളക്കണതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നെ കൈ വിടാൻ പറഞ്ഞെങ്ങാണ്ട് ഭരിച്ചൊരു ഇതൊക്കെ ഉണ്ടായി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടെ കടത്തി. അത് കഴിഞ്ഞ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞവളോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും ഒരു ബോധം വന്നിട്ട് പിന്നെ എന്നോട് ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ചുള്ളിയോട് എന്താണ്ടായിട്ടുള്ളത്, ചുള്ളിയോട് പിന്നെ എന്താണ്ടായത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചുള്ളിയോട് എന്താണ്ടായത് ഞാനെങ്ങനെ അറിയണത്, നമ്മൾ ആ സംഭവം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ആസ്പത്രിക്ക് വന്നൊക്കെയല്ലേ, പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ ആരൊക്കെ പറയുന്നത് കേട്ട് ആസ്പത്രിയിൽ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ അല്ലാത്ത എനിക്കൊരു വിവരങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ കണ്ണു വാളു ചെയ്യും. അങ്ങനെ ഈ ബോധം വന്നും പോയി അങ്ങനെ നിന്ന് പിന്നെ ഒരു വര 3/4 മണിക്കൂർ കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ ഭയങ്കര വർത്തമാനം മാറ്റുക, അതും ഇതും മൂപ്പർക്കും എല്ലാം അറിയണം. അതിൽ ഞാൻ പറഞ്ഞു നിങ്ങളോട് സംസാരിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു, അല്ല നിങ്ങൾ എന്താണ് നിങ്ങളെ സംസാരിക്കുന്ന. അപ്പോൾ ഞങ്ങൾ ഇവിടെ കടത്തുന്നതിൻ്റെ അടുത്ത് ആ വാതിലിൻ്റെ അടുത്ത് നിന്ന് വാതിലിൻ്റെ അതിലങ്ങനെ ആളുകൾ നോക്കണം. മൂപ്പര് ഇത് കണ്ടു. എന്നിട്ട് മൂപ്പര് പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല സാരമല്ല ശരിയല്ല സുഖമല്ല അതൊന്നും അങ്ങനെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അതിൽ പിന്നെ ഡോക്ടർ അത് കണ്ടു. ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു ഇപ്പോൾ നിങ്ങളെ കുഞ്ഞാലിക്ക് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞാലി രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇനി നിങ്ങളെ കൊണ്ടാണ് ഇക്കാരം അയാൾക്ക് എന്തെങ്കിലും ഉണ്ടാവുക. അതിൽ പിന്നെ ഞാനാ പോയിട്ട് ആ വാതിൽ അവിടെ അടക്ക ചെയ്തത്. അങ്ങനെ ഒരു 10-15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർമാരൊക്കെ വന്നു. ഡോക്ടർമാർ വന്നപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു മറ്റേ ഇതിങ്ങനെ ഇത് കൊണ്ടുപോയി അവിടെ കടത്തിയതിന് ശേഷമൊക്കെ മൂപ്പര് കയ്യൊക്കെ വലിക്കുന്നുണ്ട്, കാലിളക്കിയിട്ടില്ലായിരുന്നു. അത് ഞാൻ വളരെ ഇതായിട്ട് ശ്രദ്ധിച്ചു വന്നു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഈ സംഭവം കഴിഞ്ഞ്
പിന്നെ ഇത് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഈ കാലൊന്നും ആകെ വലിച്ചിട്ടില്ല, കയ്യോണ്ടൊക്കെ അളക്ക് പൊളിച്ച് അതൊക്കെ നഗണ്ടാണ്. അതിൽ ഡോക്ടർമാർ ഈ കാലിൻ്റെ ഇവിടെ ഇങ്ങനെ വിരലുമൽ ഒരു ഇതോട് കുത്തി, എന്നിട്ട് കുഞ്ഞാലിനോട് സഖാവ് അറിയണുണ്ടോ ചില്ല അറിഞ്ഞ അങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വരെ ആയപ്പോൾ അറിയണില്ല മൂപ്പർ, അവിടുന്ന് അങ്ങോട്ട് അറിയണുണ്ട്. ഓരോന്ന് സംസാരിച്ച് സംസാരിച്ചിരുന്നാൽ ഡോക്ടർമാർ നോക്കലും പിടിച്ചാലും നോക്കലും പിടിച്ചാലും ആയിട്ട് അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ അപ്പു സാഹിബ് പറഞ്ഞ അന്നത്തെ റൂബി എസ്റ്റേറ്റിലൊരു മാനേജറുണ്ട്, അയാൾ അതുമാതിരിയുള്ള പാർട്ടി അയാളുടെ അടുത്തല്ല ചില ആളുകളെല്ലാം അവിടെ കുറേ ആളുകൾ എത്തിയിട്ടുണ്ട്. അന്നത്തെ പിന്നെ ഇന്നത്തെ ഡി വൈ എഫ് അതിൻ്റെ ഇത് അന്ന് യുവജന ഫെഡറേഷനാണ് എന്ന പേര്. അപ്പോൾ അതിൻ്റെ അന്നത്തെ കോഴിക്കോട് ജില്ല കോഴിക്കോട് ജില്ലേൻ്റെ ആളാണ്. പിന്നെ സുകുമാർ എന്തോ ഒരു ഡോക്ടർ സുകുമാരൻ എന്തോ പേര് പറഞ്ഞിട്ട് അവർ അവിടെ ഉണ്ട്. അവരെ ഉള്ള അവിടെ നിൽക്കാൻ പറഞ്ഞാണ്ട് ഞാൻ തുണി ഷർട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അവിടുന്ന് അങ്ങനെ അപ്പു സാഹിബിൻ്റെ വണ്ടി കയറ്റിയിട്ട് അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്ന് പിന്നെ വീണ്ടും കോഴിക്കോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ പിന്നെ ഈ വെടിവെപ്പിൽ പ്രതിഷേധിച്ചങ്ങാണ്ട് പിന്നെ ഒരു പൊതുയോഗം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു ചെട്ടിയങ്ങാടിയിൽ. അതിൻ്റെ പരിപാടിയാണ് അതിൽ വരുവ്. പിന്നെ എല്ലാവരും പറഞ്ഞ് സഹാക്കൾ പാർട്ടിയുടെ ആളുകളെല്ലാം പറഞ്ഞ് നിങ്ങൾ പോകാൻ പാടില്ല സഹകാവ്യങ്ങളും നമുക്ക് പിന്നെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി, നിങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ വേഗം കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നതാണ്. അങ്ങനെ പിന്നെ ഇത് കഴിയാതെ പോകണ്ടെന്ന് പറഞ്ഞ് ആ യോഗത്തിൽ പിന്നെ ഇവർക്കൊക്കെ ഞാൻ ഉറപ്പ് കൊടുത്ത് സഖാവ് പിന്നെ ഇതിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരു കുഴപ്പമല്ല, വളരെ ഇതാണ്, ഞങ്ങൾ കുറേ സംസാരിച്ചത് കഴിഞ്ഞിട്ട് സംസാരം കൂടിയപ്പോൾ ഞാൻ തെറ്റി മാറിയൊക്കെ നിന്നതായിരുന്നു, ഡോക്ടർമാരിത് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പോകുന്നതാണ് വലിയ ഇതിൽ അന്നിൽ അന്ന്. പിന്നെ യോഗം നടന്ന് പിന്നെ കണ്ടമാന ആളുകൾ പങ്കെടുത്തിട്ടുള്ള ഇവിടുന്നൊക്കെ നിലമ്പൂരി ചുങ്കത്തറ എടക്കര മറ്റേ മുണ്ടേരി പോത്തുകല്ല് പൂളപ്പാടല്ലേ ഒരു വലിയൊരു ജാതിയായിട്ടാണ് നിലമ്പൂർക്ക് വന്നത്. അത് കഴിഞ്ഞ് അപ്പോൾ ഈ റേഡിയോയിൽ ആണ് അന്ന് ഇതേമാതിൻ്റെ കാലം ഫോണൊന്നും ഇല്ലാത്ത കാലമായതുകൊണ്ട് നമ്മൾ വളരെ സന്തോഷത്തിൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് പിന്നെ അതാണ്. പിന്നെ ഇ എം എസ് മന്ത്രിസഭയിലെ ഒരു എം എൽ എ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് 7 മണിക്ക് നിര്യാതനായിരിക്കും. അതാകുമ്പോൾ ആകപ്പാടെ നമ്മളെ എല്ലാം അന്തം വിട്ട്. ആ സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുഞ്ഞാലി മരിച്ചു. പിന്നെ അന്വേഷിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കോട് ഞാൻ പോരുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ആൾ സംസാരിച്ച് ഡോക്ടർമാർ വരെ പിന്നെ നമുക്ക് ആദ്യം പിന്നെ 4 മണിക്കൂർ കഴിയട്ടെ എന്ന് പറഞ്ഞാൽ ആ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പർക്ക് വളരെ ഇത് വന്നു, ഒരു ഇതുമില്ല, പിന്നെ ഇനി രക്ഷപ്പെട്ടു. പിന്നെ എന്താണ് രണ്ട് ഒരു ഉണ്ട പിന്നെ ബെഡിൻ്റെ കിട്ടിയിട്ടുണ്ട്, ഒരു ഉണ്ട പുറത്ത് എവിടെയാണ്. അത് മൂപ്പർ നടക്കുമ്പോൾ മൂപ്പർക്ക് പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെച്ചാൽ അന്നെടുത്ത് കളഞ്ഞാൽ മതി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പം നിങ്ങളെ കുഞ്ഞാലി രക്ഷപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് പിന്നെ ഞാൻ പോരുന്നവരെ ഒന്നുമില്ലാത്തൊരാൾക്ക് പിന്നെ എന്ത് പറ്റി എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചത്. അപ്പോൾ പിന്നെ ഒരു വൈകുന്നേരം 6 മണിക്ക് പിന്നെ ഡോക്ടർമാർ വന്നിട്ട് പറഞ്ഞേക്കാണ് കുഞ്ഞാലിക്ക് ഒരു ഓപ്പറേഷനും കൂടി വേണമെന്ന് പറഞ്ഞു പറഞ്ഞു. ആ ഓപ്പറേഷന് വേണ്ടിയിട്ട് കുഞ്ഞാലിനാണ് കൊണ്ടുപോയി തിയേറ്ററിലേക്ക്. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുഞ്ഞാലിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല, ഇപ്പോൾ ആരോഗ്യസ്ഥിതി അതിന് പറ്റിയതല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവന്നു. ആ പിന്നെ കൊണ്ടുവന്നപ്പോൾ അതിന് ശേഷം പിന്നെ ബോധമില്ല, മുണ്ടിയിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല, അങ്ങനെ ആണ് മരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ എന്തോ പന്തികളുണ്ട് എന്നുള്ളത് ഞാൻ പിന്നെ ഇ എം എസിനോട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, എംബി ശിവാവാനോട് പറഞ്ഞിട്ടുണ്ട്, പാലോളിനോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പാർട്ടിൻ്റെ കുറേ ആളുകളോട് നേതാക്കന്മാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്തോ ഒരു സംഭവം പിന്നെ പഴു വന്നിട്ട് സഖാവ് രക്ഷപ്പെട്ടു എന്നുള്ള ഡോക്ടർമാർ ഇവരൊക്കെ പറഞ്ഞേക്കാണ്. പിന്നെ ഈ ഉച്ചവരെ ഒരു ഇതുമില്ലാതെ പിന്നെ 2 ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞിട്ട് എന്താ കൊണ്ടുപോയത്, അതിന് ശേഷം മൂപ്പര് സംസാരിച്ചിട്ടില്ല. അതിലെന്തോ പന്തികളുണ്ട് പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കതിനെ ഒരു ഊർജ്ജം കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ മനസ്സ് അന്നും ഇന്നും എന്നും എപ്പോഴും ഞാൻ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞാലി വധം നടക്കുന്ന സമയത്ത് പിന്നെ കോൺഗ്രസ് 2 സമയമാണ്. കോൺഗ്രസിൻ്റെ പിളർപ്പും കൊലയാളിയുടെ രക്ഷപ്പെടലും അടുത്ത വീഡിയോയിൽ കാണാം.